ഇല്ലടി എവിടെ നടക്കണ അപ്പൂസേ? അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കണ്ടില്ലേ, അമ്മ ഉണ്ട്, ഏട്ടുണ്ട്, അപ്പൂസ് ഉണ്ട്. ഇന്ന് എല്ലാവർക്കും ലീവുള്ള ദിവസമാണ്. അപ്പൂസിനുണ്ട് പരീക്ഷയാണ്, ഉച്ചക്ക് പോയാൽ മതി. ഏട്ടന് രാവിലെ പണിക്ക് പോകാനൊക്കെ ഒരുങ്ങി നിന്ന്, അപ്പൊ പണി ഇല്ലാന്ന് പറഞ്ഞു വിളിച്ചു. അമ്മയ്ക്ക് പിന്നെ പണി ഇല്ല, ഗ്രാമസഭ, അപ്പൊ പണിയില്ല. അപ്പൊ ഞങ്ങൾ എടുത്ത മുതിരി സ്കൂളല്ലേ? അല്ല, മുതിരി അല്ല, പിന്നെ അരിമ്പറ. ഞങ്ങൾ അടുത്തുള്ള സ്ഥലം തന്നെയാണ് അരിമ്പ്ര പറയുന്നത് കേട്ടോ. അവിടെയാണ് ഗ്രാമസഭ. അപ്പൊ അമ്മ ഗ്രാമസഭയ്ക്ക് പോണ 2 മണിക്ക്. അപ്പൊ അതുകൊണ്ടൊന്നും തൊഴിലുറപ്പില്ല. അപ്പൊ ഞങ്ങളൊരു നേരത്തെ നമ്മള് വിശേഷമായിട്ട് വരാൻ കരുതി. അപ്പൊ നമ്മള് വിശേഷത്തിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ട്. അപ്പൊ നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് നമ്മളെ അത്തം തുടങ്ങണേ. അപ്പൊ ഞായറാഴ്ച. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു ഓണത്തിനെ വരവേൽക്കാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പൂവിടാൻ വേണ്ടിയിട്ട് ഇവിടെ പൂത്തറ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അപ്പൂസ് മണ്ണ് കൊണ്ടുവരാനും റെഡിയായി നിൽക്കണം. അപ്പൂസിനോട് ഇത് പറഞ്ഞു പെട്ടു. അപ്പക്കിന് ഓനിത് തറ ഉണ്ടാക്കിയേ തീരൂ. അപ്പൊ അതിന് മണ്ണ് കിട്ടണം, ചാണകം കിട്ടണം. ഇവിടെയൊക്കെ ചാണകം തേക്കണം. അത്തം കായാല് ഒരു പ്രത്യേക ഒരു ചാണകം തേക്കൊക്കെയാണ്. പക്ഷെ പണ്ടത്തെ കാലൊക്കെ ചാണകം തേക്കുക, ചുമരുമ്പോ മണ്ണ് തേക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാത്തതിന്. അത്തത്തിന്റെ 2 ദിവസം മുമ്പേ. ആദ്യമൊക്കെ ചാണകം തേക്കുന്ന നിലാണല്ലോ, അകത്തൊക്കെ ചാണകം തേക്കാണ്. ഇപ്പോഴല്ലേ ഇപ്പൊ സിമെന്റ് ഒക്കെ ആയത്. അന്ന് ഈ അത്തം എന്ന് പറഞ്ഞാൽ അതിന്റെ 2 ദിവസം മുമ്പേ ചുമരുമ്പോ മണ്ണ് തേക്കും. പിന്നെ എന്നിട്ട് നിലത്ത് ചാണകം തേക്കും. കരിയൊക്കെ ഇടിച്ചുണ്ടാക്കിയിട്ട് അപ്പോൾ ചാണകം തേക്കും. അങ്ങനെ കരി ഇടിച്ച് കരിയും ചാണകോടിയും കൂട്ടി ശരിക്ക് കൂട്ടിയിട്ട് അതുകൊണ്ട് അകൊക്കെ തേച്ച് നല്ല വൃത്തിയാക്കും. അപ്പോൾ വീടിന് തന്നെ ഒരു ശോഭ കേട്ടോ, ആ ചുമരും ചാണകം തേച്ചാൽ. ഇപ്പൊ പിന്നെ അതൊന്നുമില്ലല്ലോ. ഇപ്പൊ നല്ല വൃത്തിയായിട്ടുള്ള നിലാണ്, സിമെന്റ് ഒക്കെ ഇട്ടെ. അന്ന് സിമെന്റ് ഒന്നും ഇല്ല. ഇപ്പൊ ഇല്ലാഞ്ഞിട്ടല്ല, അധികം ആൾക്കാരും ചാണകം തേക്കുന്ന നിലാണ് നല്ലത് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യും. നമ്മള് ചാണകത്തിലല്ലേ വളർന്നു വന്നത്, അതേ പണ്ടേ ചാണകത്തിൽ. അതുകൊണ്ട് പിന്നെ അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചാണകം തേച്ചിട്ട് അങ്ങനെ. അപ്പൊ ഇനി അമ്മ ചാണകത്തിന് അങ്ങനെ ചാണകം തേക്കാതെ പറ്റൂല. പ്രധാന ചാണകം എപ്പോഴും ഉണ്ടെങ്കിലും ചാണകം തേക്കും. അതില്ലെങ്കിൽ സുഖമല്ല. അപ്പൊ നമ്മൾ അടുത്ത വീട്ടിലുണ്ട്, പശു ഉണ്ട്. അപ്പൊ അവിടുന്ന് ചാണകം കൊണ്ടുവരാൻ പോവാണ് അപ്പൂസ് അമ്മയും കൂടി. അപ്പൂസിന് പിന്നെ മണ്ണ് കൊണ്ടുവരണം. അപ്പൊ അപ്പൂസിന്റെ ആഗ്രഹം എന്താ അറിയോ? ആദ്യം മണ്ണ് കൊണ്ടുവന്നിട്ട് തറ ഉണ്ടാക്കണം. എന്നാ അപ്പൂസിന്റെ ആഗ്രഹം നടക്കട്ടെ. ഞാനും എന്താന്നറിയോ അതാ വിചാരിക്കണേ. എന്താന്ന് വെച്ചാ ഇവിടെ വെയിലാകുമ്പോഴേക്കും നമുക്ക് അത് ചെയ്തൂടെ? അപ്പൂസിന് അതാ ഇഷ്ടം. അപ്പൊ നല്ല വെയിലാ. മണ്ണ് കൊണ്ടുവന്ന് തറ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ചാണകം കൊണ്ടുവരാം. അതാണല്ലേ ഓരോ ഇഷ്ടമല്ലേ നമുക്ക് വേണ്ടത്, നമ്മളെ ഇഷ്ടമല്ലല്ലോ. അപ്പൊ ആദ്യം തറ ഉണ്ടാക്കാം. അപ്പൊ തറ ഉണ്ടാക്കാൻ ഞങ്ങൾ ടയറ് വണ്ടിന്റെ ടയർ. അപ്പൂസ് പറയുന്നത് തറയിൽ വേണ്ടാന്ന്. തറ വേണ്ടേ? തറ വേണം, ടയറ് വേണ്ട. ടയർ വേണ്ടേ? ടയറില്ലാതെ പറ്റുമല്ലോ. മണ്ണുകൊണ്ട് ശരിക്കും വൃത്തിയായി ഉണ്ടാക്കും. നമുക്ക് ശരിക്കുള്ള റൗണ്ട് കിട്ടണ്ടേ? കിട്ടും, തെമ്പിയാ മതിന്ന്. ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. ടയർ അപ്പൊ നമ്മള് മണ്ണിനും പോണത് ബാലവാടിക്കാണ്. അവിടെ JCB മണ്ണ് ഇങ്ങനെ മാന്തിയിട്ടുണ്ട്. അപ്പൊ ചുമന്ന മണ്ണുണ്ട് ബാലവാടി. കൈക്കോട്ടോട് പഠിച്ചെടുക്കാം. കുറച്ച് മണ്ണ് മതി, ഒരു ലോഡ് മണ്ണൊന്നും വേണ്ട. അപ്പൊ അപ്പൊ ഞങ്ങളെ മണ്ണൊക്കെ പോയി നോക്കട്ടെ. എവിടെ നടക്കണ അപ്പൂസേ? നിർത്താൻ. അപ്പൊ നമ്മള് ബാലവാടിന്റെ പണിയൊന്നും ആയിട്ടില്ല കേട്ടോ. പൊളിക്കും അറിഞ്ഞിട്ട് ഇതുവരെ ആയിട്ടില്ല. അതിനത് വേറെയും ബാലവാടി ഉണ്ടല്ലോ, കൊറേ ബാലവാടി ഉണ്ട്. ഇപ്പൊ ഇതെല്ലാം പിന്നെ ഓടിട്ട പിന്നെ ബാലവാടി പൊളിച്ച് വാർപ്പാക്കാം. ബാത്റൂമൊക്കെ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഓടിക്കണേ അച്ഛനെ സഹായിക്കണം മോനെ. ഇല്ലപ്പോ ഇപ്പൊ നല്ല കുട്ടിയാണ്. കറക്റ്റ് മതിയിലിട്ട് അപ്പോ. ഇനി വേണ്ട മണ്ണ്? അത് അപ്പന് എന്തോ ഇഷ്ടം മണ്ണിൽ ഇങ്ങനെ അട്ട നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടം മണ്ണ് കളിക്കാനൊക്കെ.
രാവിലെയുള്ള ഒരു പ്രശ്നം അപ്പൊ അത് പിന്നെ ട്രൗസറിലൊക്കെ മണ്ണാവേ. അപ്പോ ചില കുപ്പിച്ചില്ല എന്തേലും ഉണ്ടാവട്ടോ, നല്ലോണം ശ്രദ്ധിച്ചോ. ഞാൻ ഞാൻ മണ്ണൊക്കെ കൂട്ടും. എല്ലാം കൂട്ടി പിടിക്കേ. വേണ്ട, വെള്ളം മതി. അമ്മ അങ്ങനെയല്ല, എന്നാ അപ്പൂനോട് ഇങ്ങനെ ഇട്ടാൻ പറഞ്ഞ പോരെ. ഈ കൈ കൊണ്ട് കാണിക്കുന്ന പറയാൻ കാലുകൊണ്ട് കാലുമൊക്കെ മുറിയോ? അപ്പൊ കയ്യിലാവൂലേ? അങ്ങനെ ചെയ്തോണ്ട് മതി. മതി കയ്യില് വല്ല കുപ്പിച്ചിട്ടുണ്ടെങ്കിൽ മുറിയാവും കയ്യിൻ്റെ ഉള്ളിൽ. അപ്പൊ മണ്ണ് തികഞ്ഞിട്ടില്ല കേട്ടോ, അപ്പൊ വീണ്ടും മണ്ണിന് പോയി. ഇത് മതിയാവോ? അത് നോക്കുന്നിട്ട് കല്ലുണ്ടല്ലേ. അപ്പൊ ഇനി കൈകൊണ്ട് കണ്ട അമ്മേനെ ഒന്നും ചെയ്യാനാക്കില്ല, ഓനെന്നെ ചെയ്യണം. അത് കൈ കൂട്ടി മണ്ണോണ്ട് ഇങ്ങനെ തറ ഉണ്ടാക്കാൻ നിക്കുമ്പോ ഇതാണ് നമ്മളെ പശു വന്നിട്ടുണ്ട്. ഈ പശുവിന്റെ ചാണകം നമ്മളൊരു കൊണ്ടുവരാൻ പോണ കേട്ടാ. അപ്പൊ താത്താന്റെ പയ്യാണ് ഇത്. 2 ഉണ്ട്. ഒന്ന് അവിടെ ഇതാ വരുന്നുള്ളൂ. ഭയങ്കര ഇഷ്ടം എനിക്ക് പയ്യനെ. ഞങ്ങക്ക് സ്ഥലമല്ല പയ്യനൊന്നും വളർത്താന്. ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. തൊട്ടില്ല പയ്യനെ പേടി. ഞാൻ കൈ പോവുക. കൊറേ സ്ഥലമൊക്കെ വേണം. ഇതെല്ലാം കാണിക്കാ മതിയപ്പോ. ഉണ്ടോ? ഞാൻ തൊടട്ടെ. തൊടാൻ വേണ്ടി പോരുന്നപ്പം ആയിക്കോട്ടെ, നീക്കിയാ മതിയപ്പോ. താത്തക്ക് തൊടാൻ വേണ്ടീട്ടേ ഇങ്ങോട്ടന്നെ കൊണ്ടു തരണ പയ്യനേന്ന്. വേണ്ട, തിരിച്ചു പോരുമ്പോ തൊടാറിഞ്ഞു. അയ്യ മുറിയാൻ കുട്ടി. ഞാനാക്കണോ? അങ്ങോട്ട് അപ്പോണ്ട് കാട്ടെ. അടുക്ക് അപ്പൂസേ. ഒരു മണ്ണ് വേണ്ടി വരൂലേ? അപ്പൊ നമ്മളെ പൂത്തറ ഏകദേശം റൗണ്ടാക്കി വരുന്നുണ്ട്. അച്ചമ്മയും കുട്ടിയും കൂടിയാട്ടോ ചെയ്യുന്നത്. മണ്ണൊക്കെ മൊത്തക്ക് തീർക്കിട്ട് അങ്ങനെ കൈ കൊണ്ട് അടിക്കല്ലേ. അല്ല, അതോനെ അറിയില്ലത്. ഓനെ അറിയില്ലല്ലോ ഇങ്ങനെ മണ്ണ് തെറിക്കുന്നത്. ഇപ്പൊ അപ്പൊ നമ്മളെ പൂത്തറ ഏകദേശമൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി ചാണകം കൊടുത്തിട്ട് ഒന്ന് തളിക്കുക ഇതിന്റെ മുകളിൽ. അപ്പൊ സെറ്റാവും. അപ്പൊ നമ്മളിത് റൗണ്ടൊക്കെ വെറുതെ ഒരു കമ്മട്ട റൗണ്ടൊക്കെ ആക്കിയതാണ്. നല്ല റൗണ്ടായി വന്നിട്ടുണ്ട്. അപ്പൂസ് കുറെ പണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓനാണ് നല്ലോണം പണി ആക്കിയത്. അമ്മ പിന്നെ ഇങ്ങനെ മിനുസപ്പ് എടുത്തി കൊടുത്തു. ഇനി ചാണകം കൂടിയും കൊണ്ടിട്ടോ പോയിട്ട്. അപ്പം ഞങ്ങളെ ചാണകം എടുക്കാൻ വേണ്ടിയാണ്. ചാണകം എടുക്കുകയാണ്. ഈ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് ചാണകം. അപ്പം ഞങ്ങൾ ചാണകം എടുക്കുകയാണ്. എടുത്തിട്ട് പോട്ടെ. അപ്പൂസെ കവറിലാണ് ഞങ്ങൾ പിന്നെ ബക്കറ്റാണ് കൊണ്ടുവരുന്നത്. ഇന്ന് ബക്കറ്റല്ല കൊണ്ടുവന്നത്, ഇന്ന് കവറാണ് കൊണ്ടുവന്നത്. കവറിലേക്ക് ആക്കുകയാണ്. ഞാൻ കരിക്കൊലായി തേക്കണം. ഓണത്തിന് മുറ്റത്തിൻ്റെ ഇറയൊക്കെ തേക്കണം. പിന്നെ പൂവിടുന്ന സ്ഥലം തേക്കണം. അങ്ങനെ കുറേ സ്ഥലം തേക്കണം. അപ്പൊ അമ്മ അപ്പൂസും പോയിട്ട് ചാണകമൊക്കെ കവറിലാക്കി വെച്ചപ്പോ ഏട്ടന് ബൈക്കുമ്മ പോയി കൊണ്ടുവന്നു. കാരണം ഒരു കുഴിയിലാണ് വീട്. അപ്പൊ ഉയരത്തിൽ കയറ്റം കയറി വരണം. അപ്പോഴേക്കും അമ്മക്ക് ശ്വാസമൊക്കെ പോവും, ശ്വാസം മുട്ടിയിട്ട്. അപ്പൊ ഏട്ടനെ വിളിച്ചു. ഏട്ടനൊന്നും ഏതായാലും പണിയില്ലാതിരിക്കല്ലേ, നല്ലൊരു പണി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ബൈക്കിൽ പോയി കൊണ്ടുവന്നു. അവിടെ നിന്ന് കൊടയണം. അപ്പൊ എന്താന്നറിയാ, ഈ നല്ല വെയിലാണ്. 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചാല് 2 മണിക്ക് അമ്മയ്ക്ക് ഗ്രാമസഭയ്ക്ക് പോകണം. അപ്പക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഗ്രാമസഭ കഴിയ പിന്നെ 5 മണിയൊക്കെ ആവും ഇവിടെ എത്താൻ. 5 മണിയൊക്കെ കഴിയുണ്ടാവും. പിന്നെ ഒന്നും ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. സന്ധ്യയില്ലേ, വിളക്ക് വയ്ക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ആയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഉച്ചക്ക് ചെയ്യാട്ടോ. അപ്പൊ നമ്മളെ വീടിന്റെ എന്താ പറയാ, അരിക്കൊലായി പറഞ്ഞ സ്ഥലമുണ്ട്, എറത്തുണ്ട്, എന്തെങ്ങനെ പറയാ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ എനിക്ക് അറിയില്ല. നമ്മളെ ഉമ്മറ ഭാഗമാണ്. അപ്പൊ ഇവിടെ നിന്ന് തളിക്കാണ്. എന്നിട്ട് വേണം നമ്മളെ പൂത്തറയൊക്കെ ചാണകം ഇട്ടുകൊണ്ട് വൃത്തിയാക്കാന്. ഇനിയിപ്പൊ അതിന്റെ ഇടയ്ക്ക് അപ്പൂസിന് എന്താണെന്നറിയോ, സ്കൂളിലേക്ക് പോകാനായി തുടങ്ങിയിട്ട്. അപ്പോൾ ഓന് ചോറ് കൊടുക്കണം.
പിന്നെ ഓന് ഹിന്ദിയാണ് പരീക്ഷ. അപ്പൊ അത് കുറച്ചും കൂടിയൊക്കെ ബുക്ക് എടുത്തുകൊണ്ട് ഓനൊപ്പം ഇരുന്ന് വായിപ്പിച്ച് കൊടുക്കണം. അപ്പൊ ഞാൻ ഈ വെള്ളം കൂടി ലാസ്റ്റ് അമ്മ ഒരു അടിപൊളി പാട്ടൊക്കെ പാടിത്തരും. കുഴങ്ങിട്ട് കിട്ടുക അറിയില്ല, എന്താണാവോ. അപ്പൊ ഞാൻ ഈ വെള്ളം നിറച്ചെടുത്തിട്ട് അപ്പൂസിനടുത്തേക്ക് പോവുക കേട്ടോ. അപ്പൊ നമ്മളെ ചാണക സഞ്ചിയാണ് കെട്ടയക്കണേ. അമ്മ പറഞ്ഞു കൊടുക്കി. അപ്പൊ ചാണകം ഈ കവറിലാട്ടോ കൊണ്ടുവന്നത്. വണ്ടി വെച്ച് കൊണ്ടുവരാൻ പാത്രത്തില് കഴിയില്ല. അപ്പൊ കവറിലിട്ട് കെട്ടിയിട്ടാ കൊണ്ടുവന്നത്. അപ്പൊ ഞങ്ങൾക്ക് കൗശലപ്പണിയാണിത്. എന്നാ പിന്നെ വണ്ടി വെച്ച് കൊണ്ടുവരും ചെയ്യാം. അവിടെ നിന്ന് കയറ്റം കൊറേ കയറ്റുണ്ട്. അപ്പൊ കഴിയൂല. പോരാ പോരാ. അപ്പൊ ഞാൻ വിളിച്ചുകാണ്ട് കവറിലാക്കി കൊടുക്കാം. ഓട്ടുണ്ട് ചാണകം കലക്കാം. മറിക്കേ പോരെ. കൂട്ടത്തിൽ നമ്മളെ ചെടിക്കും കുറച്ചുകൂടെ ആക്കി കൊടുക്കുക. ഇതിക്ക് കഴിക്കണത് അതിന് ഓട്ടുണ്ട്. അതിന് തീയാണം കളിക്കല്ലോ. ആദ്യം പൂത്തറയാണ് ഞങ്ങൾ ഉണ്ടാക്കണത്. പിന്നെ ഞാൻ എന്താണ് ഇതൊന്നും തൊടാതെ ഇങ്ങനെ വിട്ട് നിക്കണെന്ന് കരുതലുണ്ടാവും. അപ്പൊ കൈവേദന ആയിട്ടാട്ടോ റെസ്റ്റ് പറഞ്ഞോണ്ടാണ് കൈ കൊണ്ടൊന്നും ചെയ്യാത്തത്. അപ്പൊ അറിയാത്ത കൂട്ടുകാരെ അറിയാൻ വേണ്ടി പറഞ്ഞതാട്ടോ. ഇനിയിപ്പോ എന്നും രാവിലെ ഇങ്ങനെ തളിക്കുമ്പോഴേ വൃത്തിയായി. നിങ്ങൾക്ക് തറ വേണ്ടല്ലോ അല്ലേ? തറ കഴിഞ്ഞിട്ടോ ഇനി അരിക്കൊലായി. ഇപ്പൊ വെയിലായിട്ടേ വേഗം ചെയ്യാനുള്ള പണിയാണ്. അല്ലെങ്കിൽ നല്ല ചൂട് അതിനോടെ നിൽക്കാൻ പറ്റില്ല. ഇല്ലടി ചാണകം തേക്കേണ്ട പണിക്ക് ഗ്രാമസഭയ്ക്ക് 2 മണിക്ക് പോകാൻ നമ്മൾക്ക് കുറേ പണിയുണ്ട് കേട്ടോ. പണികൾ കിടപ്പാണ്. അവിടെയും കൂടി ഉണ്ട് തളിക്കാന്. വീടിന്റെ ചുറ്റുഭാഗം നാളെ ഞാൻ തളിച്ചില്ലേ അത് കൂടെ. പിന്നെന്താ പറയാ, വീടൊക്കെ വൃത്തിയാക്കണം. മാറാലൊക്കെ തട്ടി ശരിക്കും അടിച്ചു വാരിയൊക്കെ നന്നാക്കണം. അത്താകുമ്പോ എല്ലാ പണികളും ചെയ്യണം. അല്ല ഇന്ന് ചെയ്യാഞ്ഞിട്ടല്ല, എന്നാലും അപ്പൊ ഒരു ആഘോഷല്ലേ. ഇപ്പൊ പ്രത്യേകിച്ച് മാവേലിന് വരവേൽപ്പാൻ നല്ല വൃത്തിയിൽ വേണം. വർഷത്തിലൊരു പ്രാവശ്യം മാവേലി വരുന്നത്. അപ്പൊ അത് നല്ല വൃത്തിയിൽ വേണം. ചാണകമൊക്കെ തളിച്ച് ശുദ്ധിയാക്കി വേണമെന്ന് പറയാ. പണ്ടത്തെ കാലത്ത് ഈ ചാണകമാണ് ആദ്യം തന്നെ. അപ്പോ ഞാനിഞ്ഞ് അപ്പൂസിന് കറി ഉണ്ടാക്കിയിട്ടില്ല. സ്കൂളിലേക്ക് പോകാനായിട്ടുണ്ട്. ഞാൻ കറി ഉണ്ടാക്കാൻ പോവാ. എന്റെ യൂണിഫോം ആട്ടത്. അതപ്പോ പിടിച്ചോ. അപ്പൊ അത് അടുത്ത വീട്ടിലേക്ക് പറഞ്ഞതാണ്. അപ്പൂസിനെ കൊണ്ട് കൊണ്ടുവച്ച കടയിൽ നിന്ന് മീന് ഇത് കൊണ്ടു കൊടുത്തു തരട്ടോ. ഏർക്കൊലായിക്കെ ഇപ്പൊ കൊറേ ദിവസമായിട്ട് മഴയല്ലേ എങ്കിലേ. ഇപ്പൊ മഴയല്ല, അപ്പൊ മഴയൊക്കെ തട്ടിയിട്ട് കുതിർന്ന് പോയത്. അപ്പൊ ചാണകം തേക്കാൻ വേണ്ടിയിട്ടൊന്ന് മണ്ണുകൊണ്ട് തേമ്പണം. എന്നാലുള്ള ചാണകം തേക്കാൻ കഴിയുക. അപ്പൊ മണ്ണെടുത്തൊന്ന് തേമ്പാണ്. ഫുള്ളും
ശരിയാക്കിയിട്ട് നല്ലോണം ചാണകം തേച്ച ശരിയായി നിരപ്പായി കിടക്കണം. പൂത്തറ ഉണ്ടാക്കിയ മാതിരി. എന്നാ പിന്നെ ചാണകം തേക്കാൻ സുഖമാണ് അങ്ങനെ തേമ്പിയാല്. പിന്നെ മഴയായിട്ട് പോയതല്ലെങ്കിൽ തേമ്പിട്ടിട്ട് വേണം ആ ചാണകം കൊണ്ടൊരു മെഴുകാൻ. ചാണകം മെഴുകുക. എന്ത് വെറുതെ അല്ല എന്താ പറയാൻ വന്നിട്ട് അപ്പൊ അവിടെ നിന്നു ക്യാമറ കാണിച്ചിട്ട്. ആദ്യം പൊട്ടിയ ഭാഗമൊക്കെ ഓട്ടയൊക്കെ അടച്ചിട്ട് ചാണകം തേക്കാ വിചാരിച്ചിട്ട് ഇങ്ങനെ കാട്ടണേ. അല്ലെങ്കിൽ ചാണകം തേക്കുമ്പോൾ വൃത്തി കിട്ടൂല, ഓട്ടയും മടയൊക്കെ ആയിട്ടാവും. അപ്പൊ ഞാനൊരു ഭാഗത്തുനിന്ന് ചാണകം ഇങ്ങനെ തേച്ച് വരട്ടോ. അവിടുന്ന് തുടങ്ങണം, ഉമ്മറത്തുനിന്ന്. അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്, അവിടെ വരെ പോവും. അപ്പൊ ഞാൻ അവിടുന്ന് ചാണകം വെച്ച് ഇങ്ങനെ വരാം. തേക്കണ്ട, എന്താ അറിയോ, കൈ വേദനിച്ചിട്ട് ഇപ്പൊ ചാണകം തേക്കാൻ പറ്റും. അമ്മ ഒറ്റയ്ക്ക് ചെയ്യണമ്പോ ഒരു ഇതുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അതിന് ഇതിന് വല്ലാതെ ബലം കൊടുക്കണ്ടല്ലോ, ചാണകം ഇങ്ങനെ ആക്കി പോവല്ലേ. ഇത് അങ്ങോട്ട് ബാക്കിക്ക് കുറച്ചും കൂടി. ഇത് മാറ്റണ്ടേ ഇവിടുന്ന്? അപ്പൊ ഞങ്ങളെ ചാണകം തേക്കല്, ഞങ്ങളല്ല അമ്മേന്റെ. ഞാനിതിങ്ങനെ കണ്ടിരിക്കുകയാണ്. കൈവേദന ഞളകും വിചാരിച്ചിട്ടാട്ടോ ഞാനതിന് കൂടി കൊടുക്കാത്ത. പക്ഷേക്ക് അമ്മ ഒറ്റയ്ക്ക് എടുത്ത് കണ്ടിട്ട് ഗതികേടുണ്ട് പറഞ്ഞിട്ട് എന്താഞ്ഞ്, വേദന ഇപ്പോഴും ഉണ്ട് ഈ കയ്യിന്. അപ്പൊ ഞാൻ അധികം തിരിക്കലും മറിക്കലൊക്കെ ആകുമ്പോഴേക്കും കൂടിയാല് തീരെ വയ്യാതെയല്ലേ അത് വിചാരിച്ചിട്ടാ. അപ്പൊ നമ്മുടെ വീടിന്റെ ബാക്ക് ഭാഗമാട്ടത്. ഇവിടെ ഒരു നല്ല തണുപ്പാണ്, കാരണം മരങ്ങളൊക്കെ ഉണ്ടായിട്ടേ. ഇവിടെ ഇരിക്കുമ്പോ പ്രത്യേക സുഖാണ് ഈ മണ്ണിലും. അപ്പൊ ഞാൻ ഇവിടെ ഒന്നും മണ്ണോട് തേമ്പിയില്ല. അപ്പൊ ഇനി സമയമല്ല, ഇപ്പൊ ഗ്രാമസഭയ്ക്ക് പോകാനായി. ഇനി ഇവിടെ എവിടെയും തേച്ചിട്ട് മതിയൊക്കെയാണ്. ഇതും കൂടിയൊക്കെ മണ്ണ് തേക്കണം, പക്ഷെ അതിനിപ്പോ സമയമല്ല. ഇനി തേക്കാം. അതൊക്കെ എന്താ പെരിച്ചാഴി വന്നിട്ട് അവിടെ ചാണകം കഴിഞ്ഞോ? അപ്പൊ ഞങ്ങളെ ചാണകം തളിക്കൽ ഇവിടെയും കൂടി ആയാൽ കഴിഞ്ഞു കേട്ടോ. കുറച്ച് സ്ഥലം കൂടി ഉള്ളു ഇവിടെ. ഇതും കൂടി ആയാൽ തീർന്നു. പിന്നെ രാവിലെ ഇറങ്ങിയതല്ല, വെയിലും ഉണ്ട്. 12 മണിയൊക്കെ ആയതിൻ്റെ സമയം. അപ്പൊ കുഴങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ ഇനി ഞങ്ങളെ പാട്ടൊന്നുമില്ല. അമ്മ പാടണം എന്നൊക്കെ കരുതിയിരുന്നു. അപ്പൊ ഇനി നാളെ നല്ലൊരു പാട്ടായിട്ട് വരാം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമ്മളെ പുതിയൊരു വിശേഷമായിട്ട് വരുന്നുണ്ട്. അതുവരേക്കും ഭരത്തിന്റെ ചാണക കൈയാണേ, കഴുകിയില്ല.